നമസ്കാരം. ഈ സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ ഇപ്പോൾ ചില സഖാക്കന്മാർ ഇതൊക്കെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇവരൊക്കെ നല്ല പ്രതിരോധത്തിലാണ്. അങ്ങനെയാണ് ഇവരുടെയൊക്കെ ശരീരഭാഷയിൽ നിന്നും വലിയ നേതാക്കന്മാർ ഉൾപ്പെടെ ഉള്ളവരുടെ ശരീരഭാഷയിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതെന്തൊക്കെ പ്രതിരോധത്തിലായാലും എന്തൊക്കെ അന്വേഷണം നടക്കും, ഇപ്പോൾ വളരെ ശക്തമായി തന്നെ അന്വേഷണം നടക്കും, ആര് വേണമെങ്കിലും വന്നോട്ടെ, ഇന്റർപോൾ വന്നോട്ടെ എന്നൊക്കെയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ആയിക്കോട്ടെ, ആര് വന്നാലും കുഴപ്പമൊന്നുമില്ല, അതിനുവേണ്ട എല്ലാ നടപടികളും കേന്ദ്ര സർക്കാർ സ്വീകരിക്കണം. അതായത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ അനാസ്ഥയായി ഇതിൻ്റെ കാരണം. കഷ്ടം തന്നെ, കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയായ കസ്റ്റംസും ഡി ആർ ഐയും ചേർന്നാണ് ഇത് പിടിച്ചത്, കസ്റ്റംസ് പ്രധാനമായിട്ട്. അപ്പോൾ പിന്നെ കേന്ദ്ര സർക്കാർ അത്യാവശ്യമായി ഇടപെടണം എന്നൊക്കെ സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തൊക്കെയായാലും ഏജൻസികൾ വരട്ടെ, കേന്ദ്ര ഏജൻസികൾ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കട്ടെ, അതിനുവേണ്ട നടപടിക്രമങ്ങൾ ഒക്കെ എടുത്തു കഴിഞ്ഞു, നടന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. സി ബി ഐയുടെ ഒരു സംഘം കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാന കണ്ണികളായ സന്ദീപ് നായർ എന്ന വ്യക്തി, അദ്ദേഹം ഒളിവിലാണ്. അദ്ദേഹം ഈ സൗമ്യ സുരേഷ് എന്ന് പറയുന്ന സ്ത്രീയുടെ സുഹൃത്താണ്. അപ്പോൾ ഈ സന്ദീപിൻ്റെ ഭാര്യ സൗമ്യ എന്ന പെൺകുട്ടിയെ ഇപ്പോൾ കൊച്ചിയിൽ എത്തിച്ച് ചോദ്യം ചെയ്തു, വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ, ചെറിയ കാര്യങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ചോദ്യം ചെയ്ത് കഴിഞ്ഞു എന്ന് റിപ്പോർട്ടുണ്ട്, ചോദ്യം ചെയ്യൽ തുടരുകയാണ് എന്ന് റിപ്പോർട്ടുണ്ട്, നാളെയും തുടരുമെന്നുമൊക്കെ റിപ്പോർട്ടുണ്ട്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്, നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ സഖാക്കന്മാർക്ക് ഉപദേശവുമായി ഒരാൾ വന്നിരിക്കുന്നു. നമുക്ക് കിട്ടിയ ഒരു വീഡിയോ വേണം, നമുക്ക് അയച്ചു കിട്ടിയ ഒരു വീഡിയോ വേണം. ഈ വീഡിയോ ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് അയ്യപ്പൻ കോണാടൻ എന്നാണ്, അയ്യപ്പൻ കോണാട് എന്നൊക്കെ പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ സംസാര ശൈലി കേട്ടിട്ട് ഒരു സഖാവിൻ്റെ ലക്ഷണമാണ്. പക്ഷേ ഇദ്ദേഹം മുസ്ലിം ലീഗുകാരനാണ് എന്നും ചില ഭാഷ്യമുണ്ട്. ഏത് രാഷ്ട്രീയവുമാകട്ടെ, അദ്ദേഹം ഇവിടുത്തെ സഖാക്കന്മാർക്ക്, അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് നൽകുന്ന ഒരു സാരോപദേശമാണ് ഈ വീഡിയോ. ഏതാണ്ട് കുറച്ച് അധികനേരമുള്ള ഈ വീഡിയോ, അധികനേരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 7 മിനിറ്റിന് മേൽ ഈ വീഡിയോ ഉണ്ട്. അദ്ദേഹം കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹത്തിൻ്റെ അറിവ് വച്ച് കാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ അത് ഇവിടുത്തെ പ്രിയപ്പെട്ട സഖാക്കന്മാർ ഇതൊന്ന് കേൾക്കണം, ഈ അയ്യപ്പൻ കോണാട് പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കണം. അദ്ദേഹം എത്ര വലിയ മനുഷ്യനോ ചെറിയ മനുഷ്യനോ ആയിക്കോട്ടെ, അദ്ദേഹം പറയുന്നതിൻ്റെ ആ ഒരു അദ്ദേഹം പറയുന്നതിലെ കാര്യങ്ങളുടെ കാമ്പ് ഒന്ന് ചിന്തിച്ച് നോക്കണം, അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ അയ്യപ്പൻ കോണാടനാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം, നമുക്കറിയാം ഇന്ന് നമ്മുടെ കേരള രാഷ്ട്രീയത്തിനകത്ത്, വിശിഷ്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇന്നലെയും ഇന്നുമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ, വർത്തമാന പത്രങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, വളരെ ഗൌരവകരമായ ഒരു വിഷയം തന്നെയാണ്. ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് എന്റെ ഈ വീഡിയോ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ് എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും സഖാവ് കാണുകയാണെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക്, അല്ലെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. കൂട്ടത്തിൽ ഈ വീഡിയോ എത്തുമെങ്കിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ കൂടി എത്തിച്ചു കൊടുത്താൽ നന്നാവും എന്നൊരു അഭിപ്രായവും എനിക്കുണ്ട്. എന്റെ കയ്യിലുള്ള ഈ സാധനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഭരണഘടനയാണ്. തൊഴിലാളിവർഗ പ്രസ്ഥാനത്തിന്റെ പാർട്ടി മെമ്പർ ഈ പാർട്ടി ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. ആ നിരക്ക് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ പുസ്തകം മറിക്കാം, കാരണം ഇതിനകത്തുള്ളത് വള്ളി പുള്ളി വിസർഗം തെറ്റാതെ ആദ്യം മുതൽ അവസാനം വരെ ബൈഹാർട്ടായി പഠിച്ചൊരാളാണ് ഞാൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഭരണഘടനയുടെ വകുപ്പ് 19 എന്ന് പറയുന്നത് എന്താണ്? സഖാക്കളൊക്കെ പറയും അത് പാർട്ടി അച്ചടക്കമാണ്. ആ പാർട്ടി അച്ചടക്കം എന്ന് പറയുന്ന ആ അധ്യായത്തിനകത്ത്, അധ്യായം എന്ന് പറയാൻ കാരണം ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഒരു പാർട്ടി മെമ്പർ എന്തായിരിക്കണം എന്നുള്ള രൂപത്തിലേക്ക് പറഞ്ഞിട്ട് പാർട്ടി മെമ്പറുടെ പേരിൽ നടപടിയെടുക്കണമെങ്കിൽ പാർട്ടിക്ക് ചില, ജോസഫൈൻ പറഞ്ഞത് വളരെ ശരിയാ, പാർട്ടിയുടെ ഭരണഘടന വെച്ച് പാർട്ടിക്ക് കോടതിയുണ്ട്, ശിക്ഷ നടപ്പാക്കാനുള്ള അധികാരമുണ്ട്. അതൊക്കെ പാർട്ടിക്കാർക്ക് മാത്രമേ ഉള്ളൂ, പുറത്തുള്ളവർക്കില്ല. അപ്പൊ ആ നിരക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ വകുപ്പ് 19 10-ാമത്തെ കാര്യം പറയുന്നത് എന്താണെന്നറിയോ? ഒന്നു മുതൽ, അതായത് ഒരു അച്ചടക്ക നടപടികൾ എടുക്കുമ്പോൾ താക്കീത് ശാസന എന്ന് പറഞ്ഞാൽ സെൻസർ, പരസ്യശാസന, പാർട്ടിയിൽ വഹിക്കുന്ന സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യല്,
സസ്പെൻഡ് ചെയ്യല് പുറന്തള്ളല് അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിൽ പത്താമത് പറയുന്ന ഒരു കാര്യം, ഏതെങ്കിലും ഒരു പാർട്ടി അംഗം പണിമുടക്ക് പൊളിപ്പനോ മദ്യപാനിയോ സാന്മാർഗികമായി അധപ്പതിച്ചവനോ പാർട്ടി രഹസ്യം പുറത്തുവിടുന്നവനോ ഗുരുതരമായി സാമ്പത്തിക അഴിമതി നടത്തുന്നവനോ ആണെന്ന് കണ്ടാൽ കുറ്റപത്രം നൽകി വിശദീകരണം വരുന്നതുവരെ അയാളുടെ ഘടകമോ മേൽഘടകമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപരിഘടകമോ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവാദപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യേണ്ടതാണ്. ഉടനടി സസ്പെൻഡ് ചെയ്യുകയും പാർട്ടിയിലെ ഉത്തരവാദപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുകയും ഈ നടപടി 3 മാസത്തിലകം നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഭരണഘടന പറയുന്ന അയ്യപ്പൻ കോണാടം പറഞ്ഞത് അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളോ പറഞ്ഞതല്ല. ആ നിലയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, വലിയൊരു രാജ്യദ്രോഹ കുറ്റമാണ് ഇപ്പൊ പുറത്തു വന്നുള്ള 1000 കോടി രൂപയുടെ സ്വർണ കള്ളക്കടത്ത്. അത് നയതന്ത്ര ബാഗേജിൽ വന്നു എന്ന് കരുതി അത് കള്ളക്കടത്തല്ലാതാവോ? ആരോടാണ് ഈ നിങ്ങൾ ഈ പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നത്? സഖാക്കൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് തള്ളുകയാണ് IT ഉപദേഷ്ടാവിന്റെ നിയമനം നടത്തിയത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ആരോടാ നിങ്ങൾ ഈ പറയുന്നത്? മലയാളികളോട് മലയാള അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ കഴിയുന്ന മലയാളിയോട് നിങ്ങൾ പറയല്ലേ? 2016 ഒക്ടോബർ 20 ബുധനാഴ്ചയാണ് ഈ പറയുന്ന സ്ത്രീയെ കേരളത്തിലെ ഈ തസ്തികക്കകത്ത് നിയമിച്ചത്. ആരാ നിയമിച്ചത്? അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് ഇന്ന് കാണുന്ന ഉപദേഷ്ടാവ് തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു പറ്റിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ 1000 കോടികൾ നിങ്ങൾ ഈ 4 കൊല്ലത്തിനിടയിൽ കട്ടെടുത്തിട്ടുണ്ടാവും കാട്ടു കള്ളന്മാരെ. ചാനലിൽ വൈകുന്നേരം വന്നിരുന്ന് തള്ളിയാ മാത്രം പോരാ, ഈ തള്ളുന്നതൊക്കെ ഓരോ ദുരന്ത സമയത്തും നിങ്ങൾ ഓരോന്നും കട്ടെടുക്കാനും കള്ളക്കടത്ത് നടത്താനും പിടിച്ചു പറിക്കാനുമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇത് സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകാരെ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓരോ ദുരന്ത സമയത്തും ഓരോ പ്രയാസം വരുന്ന സമയത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ വേവുന്ന പരക്ക് ഊരുന്ന കഴിക്കോലി ലാഭം എന്ന രൂപത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ ഭരണകൂടവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തേ ഇന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ അണ്ണാക്കിലെന്ത പിണ്ണാക്കാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ദപുംസകത്തിലെ ചെവിക്കുറ്റി തൂക്കി പിടിച്ചുകൊണ്ട് പുറത്താക്കണ്ടേ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ടു എന്നാ പറയുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രി വന്നിരുന്നിട്ട് പറയാ അതങ്ങനെ ആരോപണം ഉന്നയിക്കുക. എന്താ ആരോപണം ഉന്നയിക്കുന്നത്? എന്താരോപണം ഉന്നയിക്കുന്നത്? പിടിച്ചത് സ്വർണ്ണമല്ല എന്ന് പറയാൻ പറ്റുമോ? കൊണ്ടുവന്നത് ഇവരല്ല എന്ന് പറയാൻ പറ്റുമോ? അതോ കസ്റ്റംസ് ഉദ്യോഗസ്ഥര് ഇപ്പോ ഒരു പ്രത്യേക ഉദ്ദേശം വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വെറുതെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുകയാണോ? എയർപോർട്ട് അതോറിറ്റി അതിന് ഉപയോഗപ്പെടുത്തുകയാണോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? എന്നിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറഞ്ഞ് നടക്ക ഉള്ളിപ്പുണ്ട കന്നാലികളെ, നിങ്ങൾക്കിത് പറയാം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ് ആണോ? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നല്ല മനുഷ്യനായിരിക്കണം എന്നാ പറഞ്ഞിരുന്നത്. നിങ്ങൾ നല്ല മനുഷ്യൻ, നിങ്ങൾ ഈ വൃത്തികെട്ട ജന്മങ്ങൾ നിങ്ങൾ ഈ പാർട്ടിയുടെ എതിരകത്തേക്ക് വന്നതുകൊണ്ടാണ് പച്ച മലയാളത്തെ പറഞ്ഞ നല്ല തന്തൊക്കെ പറഞ്ഞ ഞങ്ങൾക്കൊന്നും ആ പാർട്ടിയിൽ നിൽക്കാൻ കഴിയാതെ പോയത്. നിങ്ങൾ കള്ളന്മാരാണ്. എന്നും കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ മുഴുവൻ കള്ളന്മാരാണ്. പ്രത്യേകിച്ച് പിണറായി വിജയൻ എന്ന് പറയുന്ന ആ സഖാവിനെ നിങ്ങൾ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാശം തുടങ്ങിയിരുന്നു ഇല്ലേ? ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഒരു സ്ത്രീയുടെ സാരിൽ തുമ്പിൽ പിടിച്ചുകൊണ്ടാണെങ്കിൽ ഇന്ന് മറ്റൊരുത്തിയുടെ അരഞ്ഞാണ കുളത്തിൽ കുടുങ്ങി നിങ്ങൾ ഈ രാജ്യത്ത് അതപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന പാവപ്പെട്ട മനുഷ്യ, പാവപ്പെട്ട സഖാവ് എന്നീ തിരിച്ചറിയുക. നിന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഉപജാപക സംഘങ്ങൾക്ക് ജീവിക്കാനുള്ള ഉപാധിയായിട്ടാണ് അവർ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അതിനെ കാണുന്നത്. അതുകൊണ്ട് തിരിച്ചറിവാണ് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യത എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിട വാങ്ങട്ടെ. ഇവിടുത്തെ സഖാക്കന്മാരുടെ ഒരു അവസ്ഥ അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഇദ്ദേഹം പറഞ്ഞത് സഖാക്കന്മാർ ഒന്ന് മനസ്സിൽ വെച്ചുകൊള്ളു. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും പലതിന്റെയും ചട്ടുകങ്ങളാണ്. ഇവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്
ഈ സിപിഎമ്മിനെ കരിവാക്കിക്കൊണ്ട് ജിഹാദി രാജ്യവിരുദ്ധ ശക്തികൾ പ്രവർത്തിക്കുന്നതായും അതുപോലെ തന്നെ വിവിധ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശക്തികൾ ഇതിൽ പ്രവർത്തിക്കുന്നതായും ഒക്കെ സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സിപിഎമ്മും സിപിഎമ്മിന്റെ അണികളും നേതാക്കളും ഒക്കെ വെറും ചട്ടുകങ്ങൾ മാത്രം വല്ല വിച്ചക്കാശം കമ്മീഷൻ കൊടുത്ത് അവരെയൊക്കെ ഒരു സൈഡിൽ ഒതുക്കും എന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് പൊതുവായി. അപ്പോൾ സഖാക്കന്മാർ ഓർക്കുക, നിങ്ങൾ അവസാനം കറിവേപ്പില പോലെ മാറ്റിവെക്കപ്പെടും. ഇവിടെ കറിവേപ്പില പോലെ മാറ്റിവെക്കപ്പെട്ട കമ്മ്യൂണിസം ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയ വ്യക്തിയെ ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താകും എന്നുള്ള കാര്യം ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഈ നേതാക്കന്മാർക്ക് സ്തുതി പാടുകയും ന്യായീകരിക്കുകയും ഘോരഘോരം സൈബർ പോരാളികളായി ഫേസ്ബുക്കിലും വാട്സാപ്പിലും അതുപോലെയുള്ള മേഖലകളിലൊക്കെ സി പി എമ്മിനെ ന്യായീകരിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടുന്ന പടമിട്ടുകൊണ്ട് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളൊക്കെ വെറും കോമാളികൾ മാത്രമാണ് എന്നുള്ള കാര്യം. ഇതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ വേറെ പലരുമാണ്, പലതുമാണ്. ഒന്ന് പറഞ്ഞു എന്ന് മാത്രം, ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് ഇക്കാര്യം പറഞ്ഞു എന്ന് മാത്രം. വീഡിയോ പറഞ്ഞയാളുടെ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ നിൽക്കട്ടെ, അദ്ദേഹം പറഞ്ഞതിൽ കഴമ്പില്ലേ? ഒന്ന് വെറുതെ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ട സഖാക്കന്മാരെ. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.